നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. ഓൺലി ഫുഡ് വേസ്റ്റ് ഡിസ്പോസർ കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. പവേർഡ് ബൈ ARMC. പുറത്തിറങ്ങുന്ന ഭീകരത. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി സക്കീർ റഹ്മാൻ ലഖ്വി ജയിൽ മോചിതനായി. ലഖ്വിയെ വിട്ടയക്കാൻ ലാഹോർ ഹൈക്കോടതി ഉത്തരവിട്ടത് ഇന്നലെ. ലഖ്വിയുടെ തടങ്കൽ നിയമവിരുദ്ധമെന്ന് കോടതി. ലഖ്വിയെ വിട്ടയച്ച സംഭവത്തിൽ പരസ്പരം ആരോപണങ്ങളുമായി BJPയും കോൺഗ്രസും. മോദി സർക്കാരിന്റെ പിടിപ്പുകേടെന്ന് കോൺഗ്രസ്. വിട്ടയക്കാൻ സഹായിച്ചത് UPS സർക്കാരെന്ന് BJP. 166 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ലഖ്വി അറസ്റ്റിലായത് 2009 ഫെബ്രുവരിയിൽ. കഴിഞ്ഞ ഡിസംബറിൽ ജാമ്യം ലഭിച്ച ലഖ്വി വീണ്ടും തടവിലായത് ഇന്ത്യയുടെ ശക്തമായ പ്രതിഷേധത്തിൽ. ലഖ്വിക്ക് ജയിലിൽ VIP പരിഗണന. ഫോണും ആഡംബര സൗകര്യങ്ങളും. ലഷ്കർ ഭീകരൻ ജയിൽ മോചിതനായത് അർദ്ധരാത്രി അതീവ രഹസ്യമായി. മാണി തിരിച്ചടിക്കുന്നു. PC ജോർജിന്റെ ആരോപണങ്ങൾക്ക് KM മാണിയുടെ മറുപടി. എന്തിനേയും നേരിടും, ആരോപണങ്ങളെ ഭയക്കാൻ ഭീരുവല്ലെന്നും മാണി. ബാർ കേസിൽ FIR റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടാത്തത് കേസിന് ഭയമില്ലാത്തതിനാൽ. കറപുരണ്ടവർ മാത്രം പേടിച്ചാൽ മതി. തന്റെ പാർട്ടിയിലെ പ്രതിപക്ഷ നേതാവാണ് PC ജോർജ് എന്നും മാണി. തനിക്കും മകനുമെതിരെ UDFൽ ഗൂഢാലോചന നടന്നു. നീക്കത്തിനു പിന്നിൽ ആരെന്ന് വ്യക്തമായി അറിയാം. എല്ലാ കാര്യങ്ങളും പുറത്തു പറയാനാകില്ല. ഒറ്റ തിരിഞ്ഞുള്ള നീക്കമാണ് ഉണ്ടാകുന്നതെന്നും മാണി. RSPക്ക് മോഹം മാത്രം. UDFൽ തുടരുന്ന കാര്യത്തിൽ RSPയിൽ ഭിന്നാഭിപ്രായം തുടരുന്നു. മുന്നണി വിടുന്ന കാര്യം ആലോചിച്ചിട്ടില്ലെന്ന് പാർട്ടി സെക്രട്ടറി AA അസീസ് MLA. തെറ്റുതിരുത്താൻ തയ്യാറാകണമെന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസ്താവനയ്ക്ക് അസീസിന്റെ മറുപടി. പുറത്തുപോയത് ഇടതുമുന്നണി നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ. UDF വിടാൻ RSPക്ക് 3 മണിക്കൂർ മതിയെന്ന ചന്ദ്രചൂഡന്റെ പ്രതികരണത്തിന്റെ ഉദ്ദേശം അറിയില്ലെന്നും അസീസ്. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി മുന്നണി വിട്ട കക്ഷികളെ മടക്കിക്കൊണ്ടുവരാൻ CPM ശ്രമം. RSP മുന്നണി വിടാതിരിക്കാൻ UDF ശ്രമം. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകാൻ കോൺഗ്രസിൽ ധാരണ. രാജ്യസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിൽ തീരുമാനം. പുറത്തേക്കുള്ള വഴി തുറക്കാൻ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ അവസാനത്തെ പ്രയോഗവുമായി PC ജോർജ്. KM മാണിക്കും UDFനുമെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി ജോർജ് വീണ്ടും. മാണിയെപ്പോലുള്ള അഴിമതിക്കാരെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം. കേരളം ഭരിക്കുന്നത് പെൺവാണിഭ മാഫിയയ്ക്ക് കീഴടങ്ങിയ സർക്കാർ. മോഷ്ടിക്കുന്നവർ കൂടിയിരുന്ന് നല്ല ഭരണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. UDFന്റെ അടിത്തറ തകർന്നു. മുന്നണിയെ രക്ഷിക്കാൻ AK ആന്റണിയെ വിളിക്കണം. ആന്റണി വിഷയത്തിൽ ഇടപെടണമെന്നും ജോർജിന്റെ ആവശ്യം. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. തരകൻസ് റോയൽ ജ്വല്ലറി കുന്നംകുളം. സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജ്വല്ലറി. സ്വർണം ഗ്രാമിന് 2,505 രൂപ, പവൻ 20,040 രൂപ, വെള്ളി ഗ്രാമിന് 36.55 രൂപ. തരകൻസ് റോയൽ ജ്വല്ലറി കുന്നംകുളം. സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജ്വല്ലറി. ഓൺമി ഫുഡ് വേസ്റ്റ് ഡിസ്പോസർ കൗമുദി ഹെഡ്ലൈൻസ് പവേർഡ് ബൈ ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് 1 മണിക്കൂറിന് ശേഷം. നമസ്കാരം.